കോവിഡ് മരണക്കണക്കിൽ തിരിമറി നടത്തിയ ഉദ്യോഗസ്ഥർ ഇതിനായി വിവരാവകാശ രേഖയിൽ കള്ളക്കണക്ക് നൽകി. തിരിമറി നടത്തിയത് ഇൻഫർമേഷൻ കേരള മിഷനിലെ ഉദ്യോഗസ്ഥർ. വ്യത്യസ്തമായ വിവരാവകാശ രേഖകൾ നൽകി ഐകെഎം ഉദ്യോഗസ്ഥർ. ജൂലൈ 22 നൽകിയ കണക്കിൽ മരണം 14,432 മാത്രം. എന്നാൽ ജൂലൈ 23 നൽകിയ കണക്കിൽ മരണസംഖ്യ 23,486 ആയി ഉയർന്നു. കെപിസിസി സെക്രട്ടറി പ്രാണകുമാറിനാണ് പേരിപ്പിച്ച മരണസംഖ്യ നൽകിയത്. വ്യാജ കണക്ക് നൽകിയ സംഭവത്തിൽ മന്ത്രിയുടെ ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. കോവിഡ് മരണസംഖ്യ മറച്ചുവെക്കാൻ വൻ തിരിമറി നടത്തിയെന്ന ഞെട്ടിക്കുന്ന ആരോപണമാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിൽ ഉന്നയിച്ചത്. തദ്ദേശ വകുപ്പിന് കീഴിലുള്ള ഇൻഫർമേഷൻ കേരള മിഷനിൽ നിന്നും നൽകിയ വിവരാവകാശ രേഖ ഉദ്ധരിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. എന്നാൽ ഇനി ഇതിൻ്റെ വസ്തുത എന്താണെന്ന് നോക്കാം. കെപിസിസി സെക്രട്ടറി പ്രാണകുമാർ ജൂലൈ 23 നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് 23,486 പേർ ഇതുവരെ മരണപ്പെട്ടു എന്ന് തെറ്റായി ഐകെഎം ഉദ്യോഗസ്ഥനായ എം മണി മറുപടി നൽകിയത്. എന്നാൽ ജൂലൈ 22 ഇതേ ഉദ്യോഗസ്ഥനായ എം മണി മറ്റൊരു സ്വകാര്യ വ്യക്തിക്ക് നൽകിയ വിവരാവകാശ പ്രകാരമുള്ള മറുപടിയിൽ മരണസംഖ്യ കേവലം 14,432 കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. കേവലം 24 മണിക്കൂറിനിടയിൽ 9,054 പേർ അധികം മരണപ്പെട്ടു എന്നാണ് രണ്ടാമത്തെ വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. ആദ്യം നൽകിയ വിവരാവകാശ രേഖയേക്കാൾ മരണസംഖ്യ ഉയർത്തിക്കാണിക്കാൻ വ്യാജ കണക്കാണ് ഐകെഎം ഉദ്യോഗസ്ഥർ നൽകിയതെന്ന് വ്യക്തം. 24 മണിക്കൂറിൻ്റെ വ്യത്യാസത്തിൽ ഇത്രയധികം മരണം നടന്നിട്ടില്ലെന്നത് ഉറപ്പാണെന്നിരിക്കെ കോൺഗ്രസ് അനുഭാവികളായ ഉദ്യോഗസ്ഥരെ കൊണ്ട് വ്യാജ കണക്ക് വിവരാവകാശ രേഖയായി നൽകുകയായിരുന്നു എന്നും വ്യക്തം. ഈ സംഭവത്തിന് പിന്നിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് മന്ത്രിയുടെ ഓഫീസ് സംശയിക്കുന്നത്. കോവിഡ് മരണക്കണക്കുകൾ ISGKerala.gov.in എന്ന സർക്കാർ വെബ്സൈറ്റ് വഴി എല്ലാ ദിവസവും പരസ്യപ്പെടുത്തുമെന്നിരിക്കെ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് വ്യാജ കണക്ക് വിവരാവകാശ രേഖയായി നൽകിയ സംഭവത്തിൽ മന്ത്രിയുടെ ഓഫീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എസ് ജീവൻകുമാർ, തിരുവനന്തപുരം.